ഹായ് ഗായ്സ്, ഇന്നൊരു ചെറിയൊരു മോഡിഫിക്കേഷൻ വീഡിയോ ആണ്. നമ്മളെ കൂട്ടുകാരൻ്റെ RC200 ഉണ്ട്. അപ്പോൾ അതിൻ്റെ എക്സോസ്റ്റും അതുപോലെ ചെറിയൊരു വിൻഷീൽഡും, ചെറുതല്ല വലുത് തന്നെ, ഇതിൻ്റെ ഒരു വിൻഷീൽഡ് സെറ്റ് ചെയ്യാറുണ്ട്. ഫുൾ സിസ്റ്റം എക്സോസ്റ്റാണ് ചെയ്യുന്നത്. നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പുണ്ട്, അത് ഹോൾസെയിൽ റേറ്റിന് സാധനം സെറ്റ് ചെയ്ത് തരും. ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എക്സോസ്റ്റ് ആയാലും അതുപോലെ ഏത് വണ്ടിയുടെയും ആക്സസറീസും ഫിറ്റിങ്ങും സാധനങ്ങളൊക്കെ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. അത് ഈ നമ്പറിലൊന്ന് നിങ്ങളൊന്ന് ആവശ്യമുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. കൂട്ടുകാരൻ്റെ വണ്ടി 2017 മോഡൽ RC200 ആണ്. അപ്പോൾ അതിൻ്റെ എക്സോസ്റ്റ് അണ്ടർബെല്ലിയാണ് വരുന്നത്. ഇവിടെയാണ് എക്സോസ്റ്റ് സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇത് മുഴുവനും റിമൂവ് ചെയ്തിട്ട് ശേഷം നമുക്ക് ഫുൾ സിസ്റ്റം ഇതാക്കണം. അക്രാപോവിക്കിൻ്റെ എക്സോസ്റ്റാണ്. അപ്പോൾ ഇതും അതിൻ്റെ ബെൻഡ് പൈപ്പും ഇതാണ് സെറ്റ് ചെയ്യാനുള്ളത്. വിൻഷീൽഡാണിത്. ഇപ്പോൾ പുതിയ എല്ലാ RCക്കും പയ്യന്മാരൊക്കെ യൂസ് ചെയ്യുന്ന റേസിംഗ് ടൈപ്പ് സാധനമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ സാധാരണ നമ്മുടെ ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടിയും റേറ്റ് കുറഞ്ഞിട്ട് ഹോൾസെയിൽ റേറ്റിന് സാധനം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് അപ്പോൾ ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് ഈ വണ്ടിയുടെ സ്റ്റോക്ക് സൗണ്ട് ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കാം. വണ്ടീൻ്റെ സൈഡ് ഫെയറിങ് അതുപോലെ അണ്ടർബെല്ലി കഴിക്കാറുണ്ട്. ഈ പോർഷൻ അതുപോലെ ഇതൊക്കെ അഴിച്ചെടുക്കാറുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കാം. അതിൽ റിമൂവ് ചെയ്യാനുള്ളത് ഇവിടെ ഒരു നെട്ടുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ അതിൻ്റെ അടിയിൽ വരുന്നുണ്ട്, പിന്നെ അടിയിൽ കൂടെ 4 വരുന്നുണ്ട്, അതിന് ആ സൈഡിലും ഉണ്ട്. അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ എക്സോസിൻ്റെ മഫ്ലറിൻ്റെ ഒരു നെറ്റ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അടിയിലൊരു സാധനം വരുന്നുണ്ട്, അടിയിലൊന്നുണ്ട്. അപ്പോൾ അണ്ടർബെല്ലി അഴിച്ചാലേ അറിയുള്ളൂ, കാണുള്ളൂ. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് ഒരു നെറ്റ് വരുന്നുണ്ട്. ഇത് മുഴുവൻ നമുക്ക് അഴിച്ചിട്ട് കാണാം. അവസാനം പറഞ്ഞു പോന്നിരിക്കുന്നു, അല്ല അയച്ചെടുത്തിരിക്കുന്നു. നെട്ടാണ് നമ്മൾ അയക്കുന്നത്. അതിന് നെട്ട് അത് ലൂസാണല്ലോ, 8ൻ്റെ നെട്ടാണത്. പക്ഷേ എന്തോ ഇതൊക്കെ ലൂസായിരിക്കുന്നത്. ഫിറ്റ് ചെയ്തതിൻ്റെ ആണോ ഇനി ഒരുപാട് ഓടിക്കഴിഞ്ഞ ശേഷം വൈബ്രേറ്റ് ചെയ്തിട്ട് ലൂസായതാണോ എന്നറിയില്ല. ലാസ്റ്റ് നെട്ട് ഇതിൻ്റെ അടിയിൽ ഇതായിരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത് ഇതാണ്. ഈ നെട്ടാണ് ലാസ്റ്റ് ഇരിക്കുന്നത്. ഇത് കുറച്ച് ലെങ്ത് ഉള്ളതാണ്, ഉണ്ടോ അടിയിലുള്ളത്. ഇത് അയച്ചെടുത്തിട്ടുണ്ട്. എന്താ അടുത്ത പരിപാടി? അതങ്ങോട്ട് പോകുന്നു. കൂടി നോക്കിയെടുത്തു. ഓക്കെ, വൈസർ എടുത്തു ഗൈസ്. അങ്ങനെ വിജയകരമായി നമ്മൾ ഇതിൻ്റെ പേരെന്താണ് അതയച്ചിരിക്കുന്നു. സൈഡ് ഫെയറിങ് വേണ്ട, ഫുള്ള് എന്തൊക്കെ കയറോളും വയറോളൊക്കെ ആണ്. അവസാനം അത് പോന്നിട്ടുണ്ട്. എത്ര മണിക്കൂറായി? 1 മണിക്കൂറോളമായി. ഇപ്പോൾ അതുമ്പോൾ മല്ലിക്കെട്ടാൻ തുടങ്ങിയിട്ട്. ഇതെന്താ വെച്ചാൽ ഈ പൈപ്പ്, ബെൻഡ് പൈപ്പ്, ഇതിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരാനാണ് പണി. അതേപോലെ ഈ സ്വിങ്ങാമിൽ എക്സോസിൻ്റെ ഈ പോർഷൻ തട്ടുണ്ടായിരുന്നു സ്വിങ്ങാമിൽ. അപ്പോൾ അത് കാരണം ഇത് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അയ്യോ, നല്ല കനം ഉണ്ടല്ലോ. അത് പൈപ്പൊന്നും ഇടാതെ ഫ്രീ ഫ്ലോ ആയിട്ട് ഇട്ട് നോക്കുന്നത് ഒരു വൃത്തിയുടെ സൗണ്ട് ആവും എന്തായാലും. കുറേ കഷ്ടപ്പെട്ടിട്ടേ ലാസ്റ്റ് ബുള്ളറ്റിൻ്റെ
എക്സോസ്റ്റിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്. അത് എക്സോസ്റ്റ് ടൈറ്റാക്കാൻ വേണ്ടിയിട്ടേ, എൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആ സാധനം നമ്മൾ ഊരിയിട്ട് ബുള്ളറ്റിൻ്റെ അയച്ചിട്ട് ലാസ്റ്റ് ഇതാ ഇതുമ്മേക്ക് ഇട്ടിട്ടുണ്ട്, RCMക്ക് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേത് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേക്കും എക്സോസ്റ്റ് സൈലൻസർ ഒന്നാകെ തെറിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നമ്മളിന്ന് ലാസ്റ്റ് ഈ സ്റ്റോക്ക് എക്സോസ്റ്റ് ഇവിടെ ഘടിപ്പിച്ചായിരുന്നാണ്. ഇവിടെ ഒരു പോയിൻ്റ്, ഈ പോയിന്റിൽ സ്റ്റോക്ക് എക്സോസ്റ്റ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ക്ലാമ്പ് ഇട്ടിട്ട് ഒന്നും കൂടി സപ്പോർട്ട് കൊടുക്കുകയാണ്. രാവിലെ 10:30 ഈ വരുന്നതിന് മുന്നേ 9 മണിക്ക് ഇരിക്കാൻ തുടങ്ങിയത് ഇതുമ്പിൽ. സമയം എത്ര ഇപ്പോൾ? 4 മണിയല്ലേ? എത്ര മണിക്കൂറായി ഇത് പണിക്കും? സൈലൻസർ ഇതാണ് പ്രശ്നം. വിചാരിച്ച സാധനം അങ്ങോട്ട് കിട്ടില്ല. എപ്പോഴേ അവസാനം ആകുമ്പോൾ എന്തെങ്കിലും തട്ടുമുട്ടും വരും. അവസാനം കുറേ നേരം നമ്മൾ പരിശ്രമിച്ച് സാധനം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 4 മണിയായി. രാവിലെ 9-9:30 തുടങ്ങിയ പരിപാടിയാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ ബെൻഡ് പൈപ്പ് കുടുങ്ങ ലേശം പണി വിട്ടുപോയി. സംഭവം നൈസായി. സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ഒന്ന് കേൾപ്പിച്ച് സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ ഇവിടെ ഉള്ള സൈഡ് ഫയറിങ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സോസ്റ്റ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടു. എക്സോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഫുള്ള്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ട്. സൗണ്ടൊക്കെ നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചിട്ടുണ്ട് അതിന്. പിന്നെ ഇതാണ് വൈസർ, ഫുൾ വൈസർ. ഈ വൈസർ RCൻ്റെ ഇപ്പോൾ പൊതുവേ എല്ലാവരും ഒരുവിധം എല്ലാ RCയും ആൾക്കാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഷോപ്പിലൊന്നും സാധനം കാണുന്നില്ല. ഒരുവിധം എല്ലാവർക്കും നല്ല റേറ്റാണ് കാണിക്കുന്നത്. പിന്നെ ഈ വക സാധനങ്ങൾ വണ്ടിയുടെ ഏത് പാർട്സ് വേണേലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് സാധനം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നലെ വെച്ചാൽ വണ്ടി പണി മൊത്തം കഴിഞ്ഞപ്പോഴേക്കേ ഏകദേശം ഒരു 5:30-6 മണിയോളം സമയമായി കഴിഞ്ഞു. അപ്പോൾ ഇരുട്ടായി. അപ്പോൾ ഇരുട്ടായ ശേഷം പിന്നെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല എന്ന് കരുതി എന്നേക്കും ഇന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഈ എക്സോസിന് സൗണ്ട് കേൾപ്പിച്ചു തരാം. സ്റ്റാർട്ടിങ്ങിലൊന്നും അത്ര വലിയ സൗണ്ട് ഇല്ല. നമ്മൾ ത്രോട്ട് ചെയ്യണതനുസരിച്ചിട്ടാണ് സൗണ്ട് കൂടി വരുന്നത്. ഒരു സ്വീറ്റായിട്ട് കേൾക്കാൻ നല്ല രസമുള്ള സൗണ്ട് കേട്ടോ. ആരെയും വെറുപ്പിക്കുന്നൊരു ടൈപ്പ് സൗണ്ടല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് സൗണ്ടാണ്.